നമ്മളൊരു പക്ഷിക്കുഞ്ഞിൻ്റെ ക്രോപ്പ് വാഷ് ചെയ്യുന്ന രീതിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതിന് നമ്മൾ സോഡിയം ക്ലോറൈഡ് വാട്ടർ NS വാട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് കൂടെ തന്നെ IV സെറ്റിൽ കിട്ടുന്ന ട്യൂബും, ആ ട്യൂബിൻ്റെ തല നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കട്ട് ചെയ്ത് ചൂടാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് സ്മൂത്താക്കണം, അല്ലെങ്കിൽ അതിൻ്റെ തൊണ്ടയിൽ മുറിവ് വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടത് ഭാഗത്തു കൂടെ വലത് സൈഡിലേക്ക് ട്യൂബിനെ പതുക്കെ കയറ്റണം. നമുക്കത് ഇറങ്ങിപ്പോകുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. അത് സൈഡിൽ കൂടെ ഇറങ്ങിപ്പോകുന്നത് കാണാൻ കഴിയും. ക്രോപ്പിലേക്ക് തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ആ ക്രോപ്പിൽ ആ താഴെ ഭാഗത്തുനിന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അവിടെ ഇളകി കളിക്കുന്നത് കാണുന്നില്ലേ, നന്നായിട്ട് കാണാൻ കഴിയും. ആ ഭാഗത്ത് അത് ഇളകുന്നത് കാണാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സോഡിയം ക്ലോറൈഡ് വാട്ടർ നിറച്ചത് ഫില്ല് ചെയ്ത് കൊടുക്കുക, ക്രോപ്പിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ക്രോപ്പ് നന്നായി മസാജ് ചെയ്യുക. അതിന് ക്രോപ്പിൻ്റെ ഉള്ളിൽ വേസ്റ്റായിട്ട് കിടക്കുന്ന, ദഹിക്കാതെ കിടക്കുന്ന കുറേ സാധനങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഈ വാട്ടറിൽ മിക്സ് ആയിട്ട് വേണം നമുക്കതിനെ തിരിച്ച് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. നന്നായി മസാജ് ചെയ്യുക, നന്നായിട്ട് ബേഡിന് വേറെ ഒന്നും വരാത്ത രൂപത്തിൽ മസാജ് ചെയ്യണം. എന്നിട്ട് നമ്മളതിന് സിറിഞ്ച് കൊണ്ട് പതുക്കെ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് നമ്മളതിനെ തിരിച്ചെടുക്കുമ്പോൾ കണ്ടില്ല, ആ സിറിഞ്ചിൽ കംപ്ലീറ്റ് സാധനം വേസ്റ്റ് പുറത്തേക്ക് വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ബേഡിനെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കുക. ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് പറയുമ്പോൾ, ഒരു കാരണവശാലും ഇടത് ഭാഗത്ത് ട്യൂബ് ഇറങ്ങിപ്പോകരുത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടത് ഭാഗത്ത് അതിൻ്റെ ശ്വാസനാളമാണ്. ശ്വാസനാളത്തിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ബേഡ് അപ്പം തന്നെ ചത്തുപോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇടത് ഭാഗത്ത് കൂടെ ട്യൂബ് കയറ്റിയിട്ട് വലത് സൈഡിലേക്കാണ് ഇറക്കേണ്ടത്, ക്രോപ്പിലേക്കാണ് ഇറക്കേണ്ടത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബേഡ് ഇത് കഴിഞ്ഞാൽ വളരെയധികം ആക്റ്റീവായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവരും പ്രത്യേകം നന്നായി ശ്രദ്ധിച്ച് മാത്രം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. നന്നായി അറിവുള്ളവർ മാത്രം ചെയ്യുക.